ഹലോ നമസ്കാരം, എല്ലാവർക്കും SSO മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ആടിൻ്റെ ഭക്ഷണ രീതിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇതിപ്പോൾ രാവിലെയാണ്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഫ്രൂട്ട്സിൻ്റെ പീലുകളും വെജിറ്റബിൾസിൻ്റെ ഒക്കെയാണ്. ഇതൊക്കെ ഇവർക്ക് വളരെയധികം ഇഷ്ടമാണ്, ഹെൽത്തിയുമാണ്. ഞങ്ങൾക്കതുകൊണ്ട് വേസ്റ്റ് ഒന്നും അധികം ഉണ്ടാവാറില്ല. ഇവർ തന്നെ ഇതൊക്കെ കഴിച്ചോളും. അടുത്തത് പെല്ലറ്റാണ്. ഇതിന് മാർക്കറ്റിൽ ഏകദേശം ഒരു 24 രൂപ അത്ര വരുന്നില്ല ഒരു കിലോക്ക്. പെല്ലറ്റ് ഒക്കെ നമ്മൾ ഡെയിലി അവർക്ക് കൊടുക്കണം. ഇത് കൂടാതെ പ്ലാവിൻ്റെ ഇലയും നമ്മൾ കൊടുക്കാറുണ്ട്. വൈകുന്നേരം നമ്മൾ കൂട്ടിൽ കയറ്റുന്നതിന് മുൻപ് കടല പിണ്ണാക്കും വെള്ളവും കൊടുക്കും. ഇത് ആടിൻ്റെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും നല്ലതാണ്. കുട്ടികൾക്ക് വൈകുന്നേരം പെല്ലറ്റ് തന്നെയാണ് കൊടുക്കാറ്. അവർക്കത് വളരെ ഇഷ്ടമാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.